ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അയന ഫുഡ് മീഡിയ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരിയിലെ സ്പെഷ്യൽ വിഭവമായ തേങ്ങാമുറി വിഭവമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ഒരു ബെൽ ബട്ടണും കൂടിയുണ്ട്, അതിൽ ഓളും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗ്യാസിലേക്ക് ഒരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അങ്ങനെ ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 സവാള ചെറുതാക്കി അരിഞ്ഞതാണ്, ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാളയൊക്കെ ചെറിയ രീതിയിലൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതുവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ സവാള ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടിയിട്ട് അരച്ചെടുത്തതാണ്. 4 പച്ചമുളക്, അതുപോലെ തന്നെ 4 വെളുത്തുള്ളി അല്ലി, അതുപോലെ ഇഞ്ചി ചെറിയൊരു കഷ്ണം, ഇത് 3ഉം കൂടിയിട്ട് അരച്ചെടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഈ പൊടികളൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മളുടെ പൊടികളൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 100 ഗ്രാം ചിക്കനാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ മഞ്ഞളും ഉപ്പും കുരുമുളകും പൊടി എടുത്തിട്ട് വേവിച്ച ശേഷം ചൂടൊക്കെ ആറിയ ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയൊരു ഉരുളൻകിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ഉടച്ചെടുത്തതാണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ ഈ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാൻ മിക്സി ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവറും കൂടിയും ചേർത്ത് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാമുറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 മുട്ട, അതുപോലെ തന്നെ 2 ടീസ്പൂൺ മൈദ, പിന്നെ നമ്മൾ ചെയ്ത് വെച്ച ഫില്ലിങ്, അതുപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ ഒരു മിക്സ്, പിന്നെ ബ്രെഡിൻ്റെ പൊടി. ഇത്രയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു കോഴിമുട്ട എടുക്കുക. ഇത് മൈദയിൽ ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് വെച്ചിട്ട് ആ ഫില്ലിങ് ഇല്ലേ, അത് ഈ മുട്ടയിലേക്ക് വയ്ക്കുമ്പോൾ ഈ മുട്ടയൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സിയിൽ അതൊന്ന് ഇങ്ങനെ ഉരുളിയാക്കുക. എന്നിട്ട് ഈ മുട്ടയുടെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. വെറുതെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. കുറച്ചും കൂടി എടുത്തിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു തേങ്ങാമുറിയുടെ പോലെ തോന്നുന്നില്ലേ? അതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ആ മിക്സിയിലേക്ക് ഒന്നിങ്ങനെ മുക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഈ ബ്രെഡ് പൊടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യില്ലേ, അതുപോലെ നന്നായി ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെടുത്തിട്ട് വീണ്ടും ആ മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഈ ബ്രെഡിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് വീണ്ടും ഇതുപോലെ നന്നായി ഒന്ന് കോട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് നല്ല തിക്കായിട്ട് അത് കിട്ടും കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. ഇനി ഇത് കോട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം കയ്യിലേക്ക് വെച്ചിട്ട് ഒന്നുകൂടി നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക.
അപ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. അങ്ങനെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു മെറൂൺ കളറാവുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ തേങ്ങാമുറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ തേങ്ങാമുറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല ഉഷാർ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.